ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ഹാൻഡ് എംബ്രോയിഡറി ഡിസൈനാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഗ്രീൻ കളറുള്ള കട്ട് ബീഡ്സ്, പിന്നെ ഗ്രീനിൻ്റെ രണ്ട് ഷെയ്ഡിൽ വരുന്ന സിൽക്ക് ത്രെഡാണ്, പിന്നെ അതേപോലെ തന്നെ റെഡ് കളറുള്ള സിൽക്ക് ത്രെഡുമാണ് എടുത്തേക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നെക്കൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അവിടുന്ന് താഴേക്ക് ഒരു 14 ഇഞ്ചസ് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കണം. അതെന്ന് പറഞ്ഞാൽ വി ഷേപ്പും അല്ല യു ഷേപ്പും അല്ലാത്ത ഒരു ഷേപ്പാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്കാറ്റർ ചെയ്ത് ഇതേപോലെ ഫ്ലവേഴ്സ് ഒന്ന് വരച്ച് കൊടുക്കാം. ഫ്ലവേഴ്സ് വരച്ച ശേഷമാണ് ഇതുപോലെ സ്റ്റെമ്മും ലീവ്സും ഒക്കെ നമ്മൾ വരച്ച് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ വരച്ചാലും കുറച്ച് സ്പേസസ് ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ സ്പേസസ് വരുന്നിടത്ത് നമുക്ക് ഓരോരോ ചെറിയ റൗണ്ട്സും കൂടെ ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങളിവിടെ ഞാൻ റൗണ്ട്സ് കുറച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയും കൂടെ വരച്ച് കൊടുക്കണം. ആദ്യം നമുക്ക് സ്റ്റെം വർക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ഞാൻ ബീഡ് വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ കട്ട് ബീഡ്സ് ആയിട്ട് നമുക്ക് ഈ സ്റ്റെമ്മിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ കളറുള്ള കട്ട് ബീഡ്സ് ആണ് എടുത്തേക്കുന്നത്. നീഡിലാണെങ്കിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ബീഡ്സ് വർക്കിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന നീഡിൽ 12 ആണ്. ഇനി നമ്മൾ ഫ്ലവർ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 6 സ്ട്രാൻഡ്സ് ഓഫ് ത്രെഡാണ്. അപ്പോൾ 3 സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തിട്ട് അതൊന്ന് മടക്കി അത് 6 സ്ട്രാൻഡ്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ത്രെഡ് നമുക്ക് നന്നായിട്ടൊന്ന് വലിച്ച് ഒറ്റ സ്ട്രാൻഡ്സ് ആക്കണം കേട്ടോ. ഇത് 6 സ്ട്രാൻഡ്സ് എന്നുള്ളത് ഒറ്റ സ്ട്രാൻഡ്സ് ആക്കുകയാണ്, വലിച്ച് വലിച്ച്. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മളൊന്ന് നോട്ടും കൂടെ ചെയ്ത് കൊടുക്കണം. സാറ്റൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവറിൻ്റെ പെറ്റൽ ഫില്ല് ചെയ്യുന്നത്. അപ്പം ഈ പെറ്റലിൻ്റെ ഈ ഹാഫ് പോർഷനിൽ നിന്ന് വേണം നമ്മൾ നീഡിലെടുക്കാം. എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷനിൽ നിന്ന് നീഡിലെടുത്തിട്ട് ഹാഫ് പോർഷൻ ആദ്യം ഫില്ല് ചെയ്യുക, അതിനുശേഷം വേണം നമ്മൾ നെക്സ്റ്റ് ഹാഫ് പോർഷൻ ഫില്ല് ചെയ്യാനായിട്ട്. ഞാൻ പെറ്റലിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെയാണ് നീഡിലെടുത്തേക്കുന്നത്. എന്നിട്ട് നേരെ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഹാഫ് പോർഷൻ ആദ്യം ഫില്ല് ചെയ്യുക, എന്നിട്ട് വേണം അടുത്ത ഹാഫ് പോർഷൻ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫ്ലവർ പെർഫെക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് സ്പേസ് പോലെ വന്നിട്ടുണ്ടല്ലോ, അവിടെയും നമ്മൾ സ്ട്രെയിറ്റ് സ്റ്റിച്ച് തന്നെ ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി ആ പെറ്റലിൻ്റെ ബാക്കി ഹാഫ് പോർഷൻ ഇല്ലേ, അവിടെയും കൂടെ നമ്മൾ ഇതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി ഞാനിവിടെ ഗ്രീൻ കളറുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് 6 ട്രാൻസിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ ലീഫ് വർക്ക് ചെയ്യുന്നത്. ലീഫിൽ നമ്മൾ 2 കളറുള്ള ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഡാർക്ക് ഗ്രീനും യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും യൂസ് ചെയ്യുന്നുണ്ട്. അത് മാറ്റി മാറ്റി നമ്മൾ ഭംഗി പോലെ ചെയ്തെടുക്കാം. Times don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world but keep the sky on your mind. ആരി വർക്കിൽ എങ്ങനെയാണ് ലീഫ് വർക്ക് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. അപ്പോൾ ഞാനിവിടെ 2 സ്ട്രാൻസിൽ ത്രെഡ് നോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിലാണെങ്കിൽ സൈസ് നമ്പർ 13 ആണ്. നമുക്ക് 13 or 14 ത്രെഡ് വർക്കിന് നമുക്ക് യൂസ് ചെയ്യാവുന്ന നീഡിലാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് സൈസ് നമ്പർ 13 ആണ്. ടുലിപ് ബ്രാൻഡാണ്. ലീഫ് ഫില്ലിങ്ങിന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന സ്റ്റിച്ച് സാറ്റിൻ സ്റ്റിച്ച് അല്ലെങ്കിൽ ഫ്ലാറ്റ് ലോഡിംഗ് സ്റ്റിച്ച് എന്ന് പറഞ്ഞ സ്റ്റിച്ചാണ്. അപ്പം നമ്മുടെ ലീഫിൻ്റെ ടിപ്പിൽ നിന്ന് വേണം ആദ്യമേ ത്രെഡ് ഇതേപോലെ ഒന്ന് എടുക്കാനായിട്ട്. ഇനി ആ ത്രെഡ് നമ്മൾ ഇതുപോലെ വലിച്ചിട്ട് സ്ലാൻഡിങ് ആയിട്ട് വന്നിട്ട് ആ ലീഫിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ ലീഫിൻ്റെ പുറത്തും കൂടെ, എന്നുവെച്ചാൽ നമ്മൾ ആ വരച്ചേക്കുന്നതിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇനി നെക്സ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ പുറത്തായിട്ടാണ്. എന്നിട്ട് വീണ്ടും ഇതേപോലെ പുള്ളി ചെയ്തിട്ട് നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ലീഫിൻ്റെ ഉള്ളിലൊരു സ്റ്റിച്ച്, അതേപോലെ തന്നെ പുറത്തും ഒരു സ്റ്റിച്ച് ചെയ്യുക. പുറത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് പറഞ്ഞാൽ അത് ലോക്ക് സ്റ്റിച്ചാണ് കേട്ടോ. അത് നമ്മൾ ലോക്ക് സ്റ്റിച്ചറായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ ആ ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആദ്യം ചെറി ത്രെഡിൽ പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം മാത്രം സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യുക കേട്ടോ. കാരണം സിൽക്ക് ത്രെഡ് വേഗം വേഗം പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ ആദ്യം ചെറി ത്രെഡിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇനി നമ്മളതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുവാണ്. ലോക്ക് ചെയ്ത ശേഷം ഇനി നമുക്ക് ആ ചെയ്ത ഭാഗത്തിലൊക്കെ കുറച്ച് ഗ്യാപ്പ് പോലെ വന്നിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ ചെയിൻ സ്റ്റിച്ചും കൂടെ ചെയ്ത് അതൊന്ന് ഫില്ല് ചെയ്യുവാണ് കേട്ടോ. ആരി വർക്കിൽ നമ്മൾ ലീഫ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച മെത്തേഡില്ലേ നോർമൽ നീഡിൽ വെച്ചിട്ട്, അങ്ങനെ ആയാലും ലീഫ് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വർക്കിനകത്ത് ഇത് യൂസ് ചെയ്തുകൊണ്ട് ഇതൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഇനി ആ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഓരോ പേൾസും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ആ സ്പേസ് വന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഓരോ പേൾസും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ആ പേൾസിന് ചുറ്റും നമുക്ക് കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 6 കട്ട് ബീഡ്സ് ആണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ആ പേളിന് ചുറ്റുമായിട്ട് വെച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുവാണ്. What's up is down, what's left is right.
chasing stars and holding you. I can't see the end, but we'll see it through.